ഗോവയിൽ പുതുവത്സര ആഘോഷത്തിന് പോയ യുവാവിന്റെ മരണം. നെഞ്ചിലും പുറത്തും മർദ്ദനമേറ്റെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. വെള്ളത്തിൽ വീഴുന്നതിന് മുമ്പ് തന്നെ മർദ്ദനം ഏറ്റിരുന്നത് സ്ഥിരീകരിക്കുന്നതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഡി ജെ പാർട്ടിക്കിടെ സഞ്ജയ്ക്ക് മർദ്ദനമേറ്റതായും സുരക്ഷാ ജീവനക്കാർ മർദ്ദിച്ച് കൊന്ന് കടലിൽ തള്ളിയതായും പിതാവ് സന്തോഷ് ആരോപിച്ചു. നിയമ നടപടിയുമായി മുന്നോട്ടു പോകാനാണ് കുടുംബത്തിന്റെ തീരുമാനം. അവിടുത്തെ അവിടെ ഈ അതോലോ ടീമും അടുത്ത് ടീമായിട്ട് നടത്തുന്ന പരിപാടി, അവര് താൽക്കാലികമായിട്ട് സൈറ്റ് ഉണ്ടാക്കി അതിൽ നിന്ന് 2,700 എടുത്ത് ബുക്ക് ചെയ്തിട്ട് ഇവർ അകത്ത് കയറണം. അവന്മാർ കാണിക്കുന്ന പൊക്കിത്തരങ്ങൾ പുറത്തിറങ്ങി അറിയാണ്ടിരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അവിടെ ചെന്ന് പെട്ടുപോയി. ഇത് ആരും ചോദിക്കും, ആരും ചോദിക്കാൻ പറയാൻ ആരുമല്ല അവിടെ ഇല്ല. അവിടെ ഗോവ ചെല്ലുന്നവർക്കുള്ള അവസ്ഥ ഒറ്റയ്ക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവർ ചവിട്ടിക്കൂട്ടിക്കളും. അവിടെ ചെന്ന് സംഭവിച്ചത് അവിടെ ഈ ബൗൺസർമാർ ഇവർ ഈ ഫംഗ്ഷൻ നടത്തിയിട്ട് സെക്യൂരിറ്റി ഗാർഡ്സ് ചെയ്ത പരിപാടിയായിരുന്നു. അവര് ചവിട്ടിക്കൂട്ടി എന്റെ കുഞ്ഞിനെ കൊന്നുകളഞ്ഞു. അവര് കൊന്നുകളഞ്ഞിട്ട് കടലിട്ടുകളഞ്ഞു, പൈസ എടുത്ത് മൊബൈൽ എടുത്തിട്ട് കടലിട്ടുകളഞ്ഞു. അവര് ഇത് ആരെന്തെന്ന് നമുക്കറിയില്ല, എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? അത് അന്വേഷിച്ചിട്ടല്ലേ അറിയാൻ പറ്റുള്ളൂ ഏത് ഗ്രൂപ്പാണ് ചെയ്തത്, ഏത് സൈറ്റാണ്, ഇതൊന്നും നമുക്കറിയില്ലല്ലോ. ഞാൻ ആദ്യമായിട്ട് ഗോവയ്ക്ക് ഇറങ്ങും, ഞാൻ ഗോവഴി പോകുന്നുണ്ട്, ആദ്യമായിട്ടാണ് ജീപ്പിലെ ചെല്ലുന്നത്. ഇതെങ്ങനെയാലും നമുക്ക് കണ്ടുപിടിക്കും, ഇത് ആരാണ് ചെയ്തത്, ഈ കുഞ്ഞിനെ അപകടപ്പെടുത്തി ആരാന്ന് വെച്ചാൽ കണ്ടുപിടിച്ചേ പറ്റുള്ളൂ. കണ്ടുപിടിക്കണം, അത് നമ്മൾ എന്തെങ്കിലും സ്ട്രോങ്, അത് നമുക്കതിലുള്ള ഫോഴ്സോ മറ്റോ കാര്യങ്ങൾ നമുക്ക് അറിയില്ല. എങ്ങനെ ചെയ്യാൻ പറ്റുന്ന അറിയില്ല, എങ്ങനെയെങ്കിലും സഹായിച്ച് നമ്മളെ ഹെൽപ്പ് ചെയ്യണം. ഇത് കണ്ടുപിടിക്കണം ആരെയെന്ന് ആയേം. ആ ഇനിയൊരു കുഞ്ഞിനുണ്ടാകാൻ പാടില്ല ഇങ്ങനെ. അങ്ങനെ ഒരു ആഘോഷിക്കുന്നതിന് അടിച്ചു കൊല്ലേണ്ട കാര്യമുണ്ടോ? അത് എന്തിനു കൊന്നു, എന്തിനാ കൊല്ലാൻ പോയത്? അത് നമുക്ക് അന്വേഷിച്ച് കണ്ടുപിടിക്കണം. എങ്ങനെയാണ് അത്, എങ്ങനെ എന്താ എൻ്റെ വഴി എന്നറിയാം. എൻ്റെ കൂട്ടുകാരുടെ ആലോചിച്ചിട്ട് പാർട്ടിക്കാരുടെ, അല്ലെങ്കിൽ ഇവിടെ മുരളിച്ചേട്ടനുണ്ട്, എൻ്റെ ചേട്ടനുണ്ട് വി കെ, മുരളിച്ചേട്ടനോട് കണ്ട് ഞാൻ സംസാരിക്കാം, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കും. വാർത്തയുടെ വിശദാംശങ്ങളുമായി ജി ശ്രീജിത്ത് ചേരുന്നുണ്ട്. ശ്രീജിത്ത്, ഈ യുവാവിന്റെ മരണം അത് കൊലപാതകമാണ് എന്ന തരത്തിലുള്ള പ്രതികരണമാണ് കുടുംബാംഗങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. അപ്പോഴും എങ്ങനെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകണം എന്നതിൽ ധാരണയില്ല എന്നാണല്ലോ മനസ്സിലാകുന്നത്. സ്വാഭാവികമായും ഗോവയിൽ നടന്ന ഒരു സംഭവം എന്നുള്ള നിലയിൽ ഗോവ പോലീസാണ് ഈ കേസ് ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അഭിലാഷ്, സ്വാഭാവികമായും അവരുടെ ഭാഗത്ത് നിന്നാണ് അന്വേഷണവും നടപടികളും ഒക്കെ ഉണ്ടാകേണ്ടത്. പക്ഷെ കുടുംബത്തിന് വലിയ പ്രതീക്ഷ ഇല്ല, പ്രത്യേകിച്ച് മറ്റൊരു നാട്ടിൽ നടന്ന സംഭവമായതുകൊണ്ട് തന്നെ അതിൽ ഒരു അന്വേഷണം നടത്തി കൃത്യമായ പ്രതികൾ പുറത്തു വരുമോ, ആരാണ് ഇത് ചെയ്തത്, അതിന് കൃത്യമായ തെളിവുകൾ ലഭിക്കുമോ എന്നതിലെല്ലാം ആശങ്ക ഈ കുടുംബത്തെ സംബന്ധിച്ചുണ്ട്. അതാണ് കുടുംബം പങ്കുവെക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ വേണ്ട അന്വേഷണം വേണം, കൃത്യമായ അന്വേഷണം നടത്തി കുറ്റവാളികളെ പുറത്തു കൊണ്ടുവരണം എന്ന് പറയുന്നു. എന്തായാലും ഇതൊരു കൊലപാതകം എന്ന് പറയുകയാണ് കുടുംബം. മാത്രമല്ല അതിന് തെളിവായി അവർ ചൂണ്ടിക്കാട്ടുന്നത് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ്. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ശരീരത്തിൽ മർദ്ദനമേറ്റ പാടുകളുണ്ട്. ഈ സഞ്ജയ് ഈ വേദിയിൽ, ഈ പുതുവത്സര ആഘോഷം നടന്ന വേദിയിൽ കയറി ഡാൻസ് കളിക്കുന്ന വീഡിയോയും കുടുംബം തന്നെ പുറത്തു വിട്ടിട്ടുണ്ട്. ഇതാണ് പ്രകോപനത്തിന് കാരണമായെന്ന സംശയമാണ് അവർ പങ്കുവെക്കുന്നത്. എന്തായാലും നിലവിൽ ഗോവൻ പോലീസ് അന്വേഷണം നടത്തിവരുന്നു. ഇന്നലെ രാത്രിയോടുകൂടി ഈ മൃതദേഹം ഈ തലയോലപ്പറമ്പിലെത്തുകയും അവിടെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും കുടുംബം കടുത്ത ആശങ്ക പങ്കുവെക്കുകയാണ്. അന്വേഷണം നടത്തി കുറ്റവാളികളെ പുറത്തു കൊണ്ടുവരണമെന്ന ആവശ്യവും മുന്നോട്ട് വെക്കുകയാണ്. വിശദാംശങ്ങളാണ് ശ്രീജിത്ത് നൽകിയത്.